ഹലോ ഗൈസ്, ഇറ്റ്സ് മീ രാഹുൽ ഫാബി. വെൽക്കം ടു Fabbsonwheels. അപ്പോൾ കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി നമ്മുടെ Fabbsonwheelsലോട്ട് ഒരു വാം വെൽക്കം. അപ്പോൾ എന്തായിരുന്നു ഇത്രയും നാളും വീഡിയോസ് ഇടായിരുന്നു? അതായിരിക്കും നിങ്ങളുടെ ആദ്യത്തെ ഒരു ചോദ്യം. അതിനുള്ള ഉത്തരം ആദ്യം തന്നെ പറയാം. ശരിക്കും പറഞ്ഞാൽ നിങ്ങളെപ്പോലെ ഞാനും ഞങ്ങളെന്ന് വെച്ചാൽ ഞാൻ മാത്രമല്ല, ഞങ്ങളൊരു എൻറ്റയർ ടീമുണ്ട്. ആ ടീം ഫുള്ള് ഒരു വിഷമഘട്ടത്തിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. കാര്യം എന്ന് പറഞ്ഞാൽ സ്ക്രാപ്പേജ് പോളിസി വന്നു. അതോടൊപ്പം തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളെ അഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് വെച്ച് വീഡിയോസ് ഇടാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങൾ ആദ്യമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ പാച്ച് വർക്കിൻ്റെ ആ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് എപ്പിസോഡ്സൊക്കെ പോകുമ്പോഴത്തേക്ക് ഇത് ലാഗ് ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ വർക്ക് എങ്ങനെയാണോ പോകുന്നത് ആ ലൈവ് ഷെയറിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്. ഇതിൽ ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ ഈ വീഡിയോ കണ്ടിട്ട് വന്നിട്ട് കമൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ശരിക്കും നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ എല്ലാ എപ്പിസോഡ്സും ഇടുന്നത്, നിങ്ങളെ ഒരു വീഡിയോ ആയിട്ട് ഇട്ടാൽ പോരെ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അവരോട് എനിക്ക് ശരിക്കും പിണക്കമില്ല, നിങ്ങൾ ചോദിക്കുന്ന വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ നമ്മൾ വീഡിയോ ചെയ്യുന്നൊരു സ്റ്റൈൽ എന്ന് വെച്ചാൽ ശരിക്കും ഒരു എൻറ്റയർലി A to Z കാര്യങ്ങൾ നമുക്കൊരു ഡെയിലി ഒബ്സർവേഷൻ പോലെയാണ് ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷേ വ്യൂവേഴ്സിൻ്റെ ആൾക്കാർ കാണാനുള്ളൊരു കുറവ് വന്നപ്പോഴാണ് നമ്മളത് കുറച്ച് ലാഗ് ആയപ്പോഴും കട്ട് ചെയ്തതിന് ശേഷം കുറച്ച് ഡേയ്സ് എടുത്തിട്ടാണ് പിന്നെ നമ്മൾ ആ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. അപ്പോൾ ഇപ്പോൾ ലാസ്റ്റ് വന്നിട്ട് കുറേ മുന്നോട്ട് ഒരുപാട് ലാഗ് വന്നിട്ടുണ്ടായിരുന്നു. അതെന്ന് പറഞ്ഞാൽ അറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരുന്നത്. ആ പ്രശ്നങ്ങളൊക്കെ മാറിയിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചാൽ ഒരിക്കലും നടക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും റിക്വസ്റ്റ് ഒരുപാട് ആൾക്കാർ വന്ന് പറയുന്നുണ്ട്, ചേട്ടാ വീഡിയോ ഇട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ റിക്വസ്റ്റിനെ തുടർന്നാണ് ഞാനിപ്പോൾ എന്തായാലും വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ എന്തെന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് ശരിക്കും നിങ്ങളോടൊപ്പം തന്നെയാണ് ഞാൻ ഈ വീഡിയോയിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എന്താണോ കാണുന്നത് അത് തന്നെയാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. അല്ലാതെ നമുക്ക് മുൻകൂട്ടി ഒരു കാര്യങ്ങളെക്കുറിച്ച് യാതൊരു പ്രഡിക്ഷനും ഇല്ല. ഞാനിപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവത്തില്ല. സോ ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതോടൊപ്പം തന്നെ ആ ബെൽ ഐക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. പിന്നെ എൻറ്റയർലി ഈ ഫുൾ റീസ്റ്റോറേഷൻ്റെ എപ്പിസോഡ്സ് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഫുൾ സ്റ്റോറി എന്താണെന്നുള്ളത് മനസ്സിലാവത്തുള്ളൂ. നല്ല കാഴ്ചകൾ വരണേ എന്നൊരു പ്രാർത്ഥനയോട് കൂടി തന്നെ നമുക്ക് എന്തായാലും വീഡിയോ. അപ്പോൾ നമ്മൾ കുറേ നാളിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ, ഓൾറെഡി ഞാൻ ഇൻട്രോയിൽ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുവരെയുള്ള വർക്കിൻ്റെ അല്ലെങ്കിൽ ഇതുവരെ നമ്മൾ എന്താണ് ചെയ്തത്, എന്താണ് വീഡിയോ ഇടായിരുന്നതിനുള്ള മൊത്തത്തിൽ ഓവറോൾ ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം. ശരിക്കും പറഞ്ഞാൽ ആദ്യം നിങ്ങളെ കാണിക്കേണ്ടത് ഇന്ന് പുതിയ മേടിച്ച ഷീറ്റാണിത്. ഞങ്ങളിന്ന് രാവിലെ പോയി മേടിച്ചുകൊണ്ട് വന്ന ഷീറ്റായത്. ശരിക്കും ഈ ഷീറ്റൂടെ കഴിഞ്ഞാൽ വർക്ക് കംപ്ലീറ്റ് ആവും എന്ന് തോന്നുന്നുണ്ട്. പക്ഷേ എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങളിലോട്ട് മുന്നോട്ട് പോയി വീഡിയോ കാണുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് അത്, അല്ലെങ്കിൽ നിങ്ങൾക്കെന്നല്ല എനിക്കും ആ കാര്യങ്ങളൊക്കെ മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ഇതിന്ന് മേടിച്ച ഷീറ്റാണ്. ദെൻ നമ്മളുടെ ഫ്രണ്ടിലത്തെ ബോണറ്റിൻ്റെ ഓൾമോസ്റ്റ് വർക്കൊക്കെ ഫിനിഷ് ചെയ്തിട്ട് മനേട്ടനോട് വെച്ചിട്ടുണ്ട്. ചെറിയ ഗ്രൈൻഡിങ്ങും കാര്യങ്ങളൊക്കെ ഇനി ബോണറ്റിനകത്തുള്ളൂ. പിന്നീട് നമ്മുടെ ഇവിടുത്തെ ഡോറിൻ്റെ ഗ്ലാസ് എല്ലാം ഇളക്കി മാറ്റിയിട്ടുണ്ട്. ഡോറിൻ്റെ സൈഡ് മിറേഴ്സും കാര്യങ്ങളൊക്കെ ഇളക്കി മാറ്റിയിട്ടുണ്ട്. അതൊക്കെ അതിൻ്റെ സൈഡിലൊക്കെ ചെറിയ വർക്കുണ്ട്. പിന്നീട് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഇതുവരെ നമ്മൾ ചെയ്തത് കണ്ടില്ലേ, ഫ്രണ്ടിലത്തെ ആ ഡോറിൻ്റെ സൈഡ്, അതോടൊപ്പം തന്നെ സൈഡിലത്തെ ഡ്രൈവർ സൈഡിലത്തെ റണ്ണിങ് ബോർഡ്, ആ ഡ്രൈവർ സൈഡിലത്തെ ഡോറിൻ്റെ ആ ഭാഗങ്ങൾ അവിടെ ഇത്തിരി ഗ്രൈൻഡ് ചെയ്ത് ചെയ്യാനുണ്ട്. പിന്നെ ഈ ബാക്കിലത്തെ ഈ ഒരു സാധനം, ബാക്കിലത്തെ റിയർ ഫെൻഡർ വരുമല്ലോ, നമ്മുടെ ഒരു സൈഡിലത്തെ റൈറ്റ് സൈഡിലത്തെ റിയർ ഫെൻഡർ, അതിൻ്റെ ഡിക്കിക്കകത്ത് വരുന്ന ഒരു പുറത്തെ സാധനങ്ങൾ, ഇതെല്ലാം നമ്മളിപ്പോൾ വർക്ക് ചെയ്തതാണ്. ഓൾറെഡി ഇതെല്ലാം നിങ്ങളെ കാണിച്ചിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ഞാൻ പറയുകയാണ്. അപ്പോൾ ഇനി ചെയ്യാനുള്ള എന്തൊക്കെയാണെന്നുള്ളത്, ഇപ്പോൾ ഇതൊക്കെ ചെയ്ത കാര്യങ്ങളാണ്, ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ ഉള്ള കാര്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുള്ള. ഇതിനടിയിൽ ഇതിൻ്റെ അകത്തൊരു സംഭവമുണ്ട്. ഞാൻ അന്ന് കാണിച്ചു തന്ന ഈ ഫ്ലാറ്റിനടിയിൽ ഈ സീറ്റ് മാറ്റി നിങ്ങൾക്ക് കാണാൻ പറ്റും. കയ്യും പോയി. ഇവിടെ ചെയ്തിട്ടുണ്ട്. ഈ സീറ്റിനടിയിലുള്ള അപ്പുറത്തെ ഇത് നോക്കിയാൽ ഇതും കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്തുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടി നമ്മൾ പാച്ച് വർക്ക് ചെയ്യുകയല്ല, വണ്ടി നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഇതിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. അപ്പോൾ എന്തായാലും ഇനി ഇതിനടിയിൽ, അതുപോലെ അപ്പം തന്നെ ഇതിനടിയിൽ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ വണ്ടിക്കകത്ത് ഫ്രണ്ടിൽ നിന്നും എല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഈ ഒരു സാധനങ്ങളെല്ലാം നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി കുറേ വർക്കുകളുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഇനി തീരാനുള്ള വർക്കുകൾ എന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മൾ ഈ ടോപ്പിൽ വർക്കെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് റൂഫെല്ലാം ഊരി കളഞ്ഞിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ നോക്കണം, പണിഞ്ഞെടുക്കാൻ പറ്റാത്ത രീതിയിലാണ് ഈ കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. ഇവിടെ നിങ്ങൾ നോക്കിയാൽ റൂഫ് നമ്മൾ ചെയ്തതിൻ്റെയാണ് കാണുന്നത്. കാരണം അടിയിലുള്ള പീസാണ് ഈ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദെൻ അതോടുകൂടി നമ്മൾ ഇവിടെ നോക്കി കഴിഞ്ഞാൽ ബാക്കിലത്തെ സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തതായിരുന്നു. എന്നിട്ട് ഈ ഒരു സൈഡ് കിടപ്പുണ്ട് ഇവിടെ വർക്ക്. പിന്നെ അതോടൊപ്പം ഞാൻ വേറൊരു കാര്യം നിങ്ങൾ കാണിച്ചു തരാം. നമ്മുടെ സ്റ്റെപ്പിന് ഒരു റൗണ്ട് വരുമല്ലോ, ഒരു കർവിങ്ങിൽ വരുന്നൊരു ഹോള് വരും, സ്റ്റെപ്പിനിയുടെ ഹോള്. ആ ഹോൾ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഇപ്പോൾ മനോഹരൻ അത് എടുത്ത് മാറ്റുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കേട്ടോ, ആ ഹോളില്ല ശരിക്കും പറഞ്ഞാൽ, അത് ഫുള്ള് ദ്രവിച്ച് പോയിരിക്കുക. ആ ഹോള് ഫുള്ള് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഞാൻ വേറൊരു കാര്യം കാണിച്ചാൽ മനോഹരൻ ഇതൊന്ന് മാറ്റി. അപ്പോൾ ഈ ഹോള് കണ്ടോ, ഈ ഹോളില്ല. ഈ സ്റ്റെപ്പിനിയുടെ അടിയിലുള്ള ഈ ഹോള് ഫുള്ള് നമ്മൾ വെൽഡ് എടുക്കണം. ഈ
ഹോൾ ഫുള്ള്, അതായത് ഇത് റൗണ്ട് ചെയ്ത് ഇപ്പം നിങ്ങളെ ഞാൻ പറഞ്ഞ വെച്ചാൽ നമ്മൾ നോക്കിയാൽ അറിയാൻ പറ്റും. ഇവിടെ ഒരു ഹോളുണ്ട്. ഇത് ഫുള്ളെന്ന് പറഞ്ഞാൽ കട്ട് ചെയ്ത് മൊത്തം കളയണം. മൊത്തം കളഞ്ഞിട്ട് പുതിയൊരു തകിട് വെച്ചിട്ട് ഇതിൻ്റെ ഫ്ലാറ്റ് അടിച്ച് സെറ്റ് ആക്കിയിട്ട് എടുക്കുക. ഇതിന് അടിയിലൊന്നുമില്ല, ഒറ്റ പീസ് പോലും ഇല്ല. ഇത് മാക്സിമം പോയി ഒക്കെ പറയുന്നുണ്ട്. തമാശയായിട്ട് പറഞ്ഞാൽ ഇതിന് എത്രത്തോളം വർക്ക് ഉണ്ടെന്നുള്ളത് നമ്മളിത് കാണുമ്പോഴാണ് മനസ്സിലാവുന്നത്. എത്ര ചെയ്തിട്ടും തീരുന്നില്ല എന്നുള്ള രീതിയിൽ. പിന്നെ ഇതൊക്കെ എല്ലാവരും പറഞ്ഞിരുന്നതാണ്, നമ്മൾ എക്സ്പെക്ട് ചെയ്തതാണ്, നമ്മൾ പണിഞ്ഞല്ലേ പറ്റുക. ഇത് കണ്ടോ, ഈ സൈഡിൽ നിന്ന് തൊട്ട് കാണിക്കുന്ന ലെങ്ത്തിൽ പോകുന്ന സ്ഥലമാണ് ഈ സൈഡിൽ കൂടെ പോകുന്നത്. അവിടെ ഫുള്ള് ദ്രവിച്ച് പോയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു വലിയ പീസ് ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ട് മോൾഡ് ചെയ്ത് വെക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതായതുകൊണ്ട് ഈ സൈഡ് ഫുള്ള് പോയിട്ടുണ്ട്. ഇതെല്ലാം വെൽഡ് ചെയ്ത് എടുക്കണം. ഇതെല്ലാം വെൽഡ് ചെയ്ത് സെറ്റാക്കി വെച്ചതിന് ശേഷം വേണം, ഈ സൈഡെല്ലാം സ്പോട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതെല്ലാം ചെയ്തിട്ട് വേണം നമ്മുടെ വണ്ടിയുടെ പണി തീർക്കാൻ. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മൾ പെട്ടെന്ന് ഇതെന്താ ഇടാത്തെന്ന് വിചാരിക്കും. അപ്പോൾ ഇത്രയും വർക്കുകൾ നമുക്കിനി ബാലൻസ് ഇടപ്പുണ്ട്. അതെല്ലാം ചെയ്തിട്ടാണ് നമുക്കിനി വീഡിയോ ഒക്കെ വരാൻ പോകുന്നത്. കണ്ടോ, ബാക്കിൽ ഇവിടെ ഉണ്ട്. അതോടൊപ്പം എന്താ ഇതിനകത്തെ ഈ അകത്ത് നോക്കിയാൽ കാണാൻ പറ്റും, അകത്തെല്ലാം പോയിട്ടുണ്ട്. ആ വർക്കെല്ലാം ചെയ്യാനായിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ സൈഡെല്ലാം നമ്മൾ ഓൾമോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സൈഡെല്ലാം ചെയ്ത് കണ്ടോ, പക്ഷേ അതിനകവും ഇതുപോലെ തന്നെയാണ് പോയിരിക്കുന്നത്. സൈലൻസറിൻ്റെ ഹോള് ഈ സ്ഥലം ഇത്രയും ചെയ്യാനുണ്ട്. ദെൻ പിന്നീട് ഇതായി ഇതിൻ്റെ ഇവിടെല്ലാം മനോട്ടനകത്ത് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനോടൊപ്പം തന്നെ ബാക്കിലത്തെ സൈഡ് കണ്ടോ, അതെല്ലാം ഇതുപോലെ പോയിട്ടുള്ളത്. നമുക്കിതെല്ലാം ചെയ്തെടുക്കാനുള്ള സംഭവം. എന്തായാലും നമുക്ക് ഈ വർക്കെല്ലാം തീർത്തിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. പിന്നെ നമുക്ക് ചെയ്യാനുള്ള ഈ ഗ്ലാസ് ഊരിയിട്ട്, ഇപ്പോൾ സോപ്പിവിടെ ഒരു കൈ എഴുതുന്നത് അതിൽ വെച്ചിട്ട് ചെയ്ത് മൈൻഡ് ചെയ്യണ്ട. ഈ ഗ്ലാസ് ഊരിയിട്ട് ഈ ഒരു സാധനം കണ്ടോ, ഇതിൻ്റെ ഈ സൈഡെല്ലാം സെറ്റ് ചെയ്യാനുണ്ട്. ഗ്ലാസ് ഫുള്ള് ബീഡിങ് ഊരിയതിന് ശേഷം ഇവിടെ ഒരു വെൽഡിങ് ഉണ്ട്. അതോടൊപ്പം തന്നെ ആ സൈഡിലെല്ലാം വെൽഡിങ് വരുന്നുണ്ട്. അവിടെല്ലാം നമ്മൾ ചെയ്യാനുള്ളതാണ് ആ വെൽഡിങ്. ഗ്ലാസിൻ്റെ സൈഡെല്ലാം വെൽഡിങ് വരുന്നുണ്ട്. നല്ലപോലെ റെസ്റ്റ് അടിച്ചെല്ലാം ഇളകി പോയിട്ടുണ്ട്. ഗ്ലാസ് ഇളക്കി കഴിയുമ്പോഴേ ഇനി എത്രത്തോളം സെറ്റ് കുളമായി കിടക്കും എന്നുള്ളത് നോക്കുന്നത്. മനോട്ടൻ ആ സാധനം നോക്കിക്കൊണ്ടിരിക്കുക എന്തൊക്കെ പോയിട്ടുണ്ടെന്ന്. അങ്ങനെ കുറിയൊക്കെ ഇട്ട മനോട്ടനെ നിങ്ങൾ കുറേ നാളായിട്ട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാവരും കമൻറ്റിലൂടെ തിരക്കുന്നുണ്ടായിരുന്നു. ഇപ്പം ഇന്ന് നോക്കിയാൽ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ അറിഞ്ഞില്ല ഇന്ന് ചന്ദനക്കുറിയൊക്കെ ഇട്ടാൽ വരുന്നുള്ളൂ. വളരെ ഐശ്വര്യത്തോടു കൂടിയാണ് നമ്മുടെ കിളിയിട്ടത്. ഓക്കെ, ആ ചിരിയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ ശരിക്കും എന്തായാലും നിങ്ങൾ മനോട്ടനെ നമ്മുടെ വർക്കിൻ്റെയൊക്കെ എന്തായാലും വർക്കൊക്കെ തീരാറായി വരുവാണ്. എന്തായാലും ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇനിയുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്തായാലും കാണാം. വിഷമിക്കൊന്നും വേണ്ട, നമ്മളെങ്ങനെ മുന്നോട്ട് പോവും. ഓക്കെ, എന്തായാലും നമുക്ക് ബാക്കിയുള്ള കാഴ്ചയിലോട്ട് പോകാം. നമ്മളിപ്പോൾ ഗ്ലാസ് ഇളക്കാൻ പോവാണ്. ഇപ്പോൾ മനേട്ടൻ ഗ്ലാസ് ഇളക്കുന്ന പരിപാടി ചെയ്തിട്ടുണ്ട്. ഇനി എന്താ സംഭവം എന്നുള്ളത് കാണാൻ പറ്റും. പുതിയ ബീഡിങ് മേടിക്കുകയാണ്. ഈ ബീഡിങ് കട്ട് ചെയ്ത് മാറ്റിയിട്ടേ നമുക്ക് ഇളക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇത് റബ്ബർ ഹാർഡായിപ്പോയി ഇപ്പോൾ അതാൾ പറയുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും നമുക്കിനി ഗ്ലാസ് ഇളക്കി മാറ്റുന്ന കാഴ്ചകളൊക്കെ കാണാം. ശരിക്കും പ്രോപ്പറായിട്ടൊരു വണ്ടിയുടെ ഗ്ലാസ്സിലൊക്കെ ഇങ്ങനെയാണോ അവനേട്ടാ? ഇങ്ങനെയല്ല, ആ ശരിക്കും പറഞ്ഞാൽ ഒരു വണ്ടിയുടെ ഗ്ലാസ് ഇളക്കുന്നത് ഇങ്ങനെയല്ല. ഇപ്പം നമ്മുടെ ഈ വണ്ടിയുടെ എല്ലാവരും മേ ബി ഇത് കാണുമ്പോൾ ചോദിക്കാൻ പറ്റുന്നുണ്ട്, കട്ട് ചെയ്ത് കളയുന്നുണ്ട്. നമ്മുടെ ഗ്ലാസ് ഇളക്കുന്നത് ഇങ്ങനെ കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ റബ്ബർ ഹാർഡായിപ്പോയി. ഇതെങ്ങനെ ചിലപ്പോൾ ഇളക്കുമ്പോൾ നമ്മളങ്ങനെ ഈ ബീഡിങ്ങിനെ രക്ഷിക്കാൻ നോക്കിയാൽ മേ ബി ഗ്ലാസ്സിന് അത് പ്രോബ്ലം ഉണ്ടാകും. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് ഇളക്കുന്നത്. നമ്മുടെ ബീഡിങ് എന്തായാലും ഇളക്കി മാറ്റിയിട്ടുണ്ട്. നമ്മൾ ഈ ഗ്ലാസ് പതുക്കെ ഇളക്കാൻ പോകുമ്പോൾ ഗ്ലാസിൻ്റെ ഒരു അവസ്ഥ എന്താണെന്ന് നോക്കാം. ഗ്ലാസ് പതുക്കെ തട്ടി ഇളക്കിയിട്ടുണ്ട്. ഇതാ നമ്മൾ ഊരിയ ബീഡിങ് നമ്മളിങ്ങോട്ട് ഇളക്കി മാറ്റി. ഇനി ഗ്ലാസ് പതുക്കാനായിട്ട് ഇളക്കിയിട്ടുണ്ട്. അയ്യോ, ഗ്ലാസ് ഊരി മാറ്റി. ഗ്ലാസ് ഇളക്കി കൈ വെച്ചല്ലേ. വലിയ കുഴപ്പമില്ലല്ലേ? ആണോ? ഓക്കെ, ഒരു കാര്യത്തിൽ രക്ഷയുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമുക്ക് ഈ ഒരു സൈഡിൽ നിങ്ങൾ കണ്ടോ, അവിടെ കുറച്ച് പൊടിച്ചിലുണ്ട്. മേളിലോട്ട് ഇവിടെ കുറച്ച് പൊടിച്ചിലുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇത്ര മൈന്യൂട്ടായിട്ട് റെഡിയാക്കില്ലെന്നുണ്ടെങ്കിൽ പിന്നെ കുറച്ച് കാലം കഴിയുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ അവസ്ഥയിലോട്ട് ഈ വണ്ടി പോവും. ഈ സൈഡിലൊക്കെ കുറച്ച് പൊടിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ഒന്ന് റെഡിയായി കഴിഞ്ഞാൽ
വേറെ കുഴപ്പമൊന്നുമില്ല. ഈ സൈഡിലും ചെയ്യണം. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഓൾറെഡി ഞാനിപ്പോൾ കാണിച്ചതാണ്. ഇനി നമുക്ക് മനോഹരൻ്റെ അടുത്തോട്ട് പോയിട്ട് നോക്കാം. എവിടെ ഉണ്ടോ? ഇവിടെ ഞാൻ നിങ്ങൾക്ക് ഓൾറെഡി കാണിച്ചു തന്ന സംഭവമുണ്ട്. ഇത് കണ്ടോ, അവിടെ കുറച്ച് പൊടിച്ചിട്ടുണ്ട്. ഇതും ചെയ്ത് കഴിഞ്ഞാൽ ഗ്ലാസിൻ്റെ പരിപാടി കുഴപ്പമില്ല അല്ലേ, ഗ്ലാസ് നമുക്ക് ഇടാവുന്നുള്ളൂ. അപ്പോൾ ഒരു കാര്യത്തിൽ ശരിക്കും സന്തോഷമുണ്ട്, ഗ്ലാസിൻ്റെ കാര്യത്തിൽ. ഇനിയിപ്പം ആ ഒരു അവിടുത്തെ വർക്ക് എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ പ്രോബ്ലം ഇല്ലല്ലോ. ഇതിപ്പോൾ ഇതാണെന്ന് കയ്യിൽ ഊരി വെച്ചിട്ടുണ്ട്, നമ്മുടെ ഗ്ലാസ്സാണ് കയ്യിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത വർക്കിലോട്ടൊക്കെ പോവാം. മനേട്ടൻ നമ്മുടെ ആ ഒരു പീസ് കട്ട് ചെയ്തെടുത്ത കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ ഒരു സാധനം കട്ട് ചെയ്ത് ഇവിടുന്ന് അങ്ങോട്ട് മാറ്റിപ്പെടുത്തി അതിനകം കണ്ടോ. ശരിക്കും ഞാൻ നിങ്ങളോട് പറഞ്ഞൊരു റിയാലിറ്റിയിലുള്ള സംഭവം ഇതാണ്. എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മൾ വെൽഡ് ചെയ്ത് വരുമ്പോഴത്തെ ആ പുറം ഭാഗമാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ പൊടിയൊന്നുമില്ല, അതിനകം നമ്മൾ കട്ട് ചെയ്തിട്ട് ഒരു ചെറിയ എന്തെങ്കിലും സ്ഥലത്തൊരു ഒരു പൊടിച്ചിലുണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റുമ്പോഴത്തേക്കാണ് ശരി അകത്തുള്ള ആ ഒരു ഇത് കണ്ടോ. ഈ ഒരു സാധനം കാണാൻ പറ്റുന്നുണ്ടോ? ഇനി ഈ സൈഡ് ഫുള്ള് ഈ ഒരു സൈഡ് ഫുള്ള് നമുക്കിനി വെൽഡ് ചെയ്യാനുണ്ട്. ഇങ്ങനെ ഇപ്പോൾ നിങ്ങളൊന്ന് സൂം ചെയ്ത് കാണിച്ചാൽ ഇപ്പോൾ കണ്ടോ
ഈ അകത്തെ സാധനങ്ങൾ ഈ ഒരു അകം മൊത്തം പോയിരിക്കും. ഇനി ഈ മോള് ചെയ്ത് വന്നപ്പോഴത്തേക്കാണ് നമ്മൾ ഈ അകവും കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേണം ഇനി അത് ചെയ്യാൻ. ഇങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ വണ്ടിയുടെ ടൈം ഇങ്ങനെ ലോങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ല നമ്മൾ മനഃപൂർവ്വം ഡിലേ ആക്കുന്നതല്ല. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് ചെയ്ത് വരുമ്പോഴത്തേക്ക് പണിയും കൂടും, അതുപോലെ തന്നെ നമ്മുടെ എക്സ്പെൻസും കയറും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിനി അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നമുക്കിനി വെള്ളി ചെയ്യുന്ന കാഴ്ചകളൊക്കെ എന്തായാലും കാണാം. ഒരെണ്ണം പോയാണ്. അപ്പോൾ നമ്മുടെ അങ്ങനെ ഇന്നത്തെ വർക്ക് അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ കാണുമ്പോൾ ഒരു 15-20 മിനിറ്റുള്ള വീഡിയോസിൽ ഇത് കാണുന്നെങ്കിലും നല്ല സമയം എടുത്തിട്ടാണ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത്. മനോട്ട് മാത്രമേ ഉള്ളൂ ഈ വർക്ക് ചെയ്യാനായിട്ട്, ഒരു സ്റ്റാഫ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ റിക്വസ്റ്റിന് തുടങ്ങുകയാണ് നമ്മൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇത് ചെറിയൊരു കണ്ടൻറ്റാണ്. ശരിക്കും പറഞ്ഞാൽ ഇനി വരാൻ പോകുന്ന വീഡിയോസിനകത്തൊക്കെ നമുക്ക് കുറച്ചുകൂടെ നല്ല രീതിയിൽ ചെയ്യാവുന്ന രീതിയിലൊക്കെ നമുക്ക് എന്തായാലും നോക്കാം. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ ഗ്ലാസിൻ്റെ ഈ ഒരു സൈഡ് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ അപ്പുറത്തെ സൈഡ് തന്നെയായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സൈഡും കൂടെ നമുക്ക് ചെയ്യണം. ചെയ്ത് കഴിഞ്ഞാൽ ഗ്ലാസിൻ്റെ ഓൾമോസ്റ്റ് വർക്ക് ഫിനിഷ് ആവും. ഇനി കുറച്ച് വർക്ക് കൂടെയൊക്കെ നമുക്കിനി ബാലൻസ് ആയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഈ കാഴ്ചകൾ നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. എന്തായാലും വീഡിയോ എല്ലാവരും കണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ ആ ഇൻട്രോയിൽ ഞാൻ കുറച്ച് സാഡായിട്ടാണ് ഇരുന്നത്. ശരിക്കും പറഞ്ഞാൽ അതെന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഭയങ്കര പോസിറ്റീവായിട്ടാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിക്കുക. പക്ഷേ ഇവിടെ വന്നിട്ട് ആ കാഴ്ചകളെ കണ്ടപ്പോഴത്തെ അത് എന്താവും എന്നുള്ളൊരു ക്യൂരിയോസിറ്റി പറഞ്ഞാൽ ഞാൻ ഭയങ്കര സാഡായിട്ടിരുന്നത്. ഇപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. എന്ന് വെച്ചാൽ കുറേ വർക്കുകളുണ്ട്. ഇപ്പോൾ എന്തൊക്കെയാണ് അതിനകത്ത് ചെയ്യാനുള്ളത് നിങ്ങൾ എന്നെപ്പോലെ എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ലൈവ് സ്റ്റാറ്റസ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ ബേസിക്കലി ഞാൻ പറയാനുള്ളത്, എൻ്റെ ഈ വീഡിയോ എൻറ്റയർ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്ന ആ ഒരു സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അവരിപ്പോഴും എൻ്റെ വ്യൂവേഴ്സാണ്, എൻ്റെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ എന്തായാലും ഇനി പുതിയ സബ്സ്ക്രൈബേഴ്സായിട്ട് നിങ്ങൾ വരുന്നതോട് എനിക്ക് പറയാനുള്ള കാര്യം, എന്തായാലും നമ്മുടെ കൂടെ തന്നെ വേണം. വേറെ ഒരുപാട് വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. എപ്പോഴും റീസ്റ്റോറേഷൻ വീഡിയോസ് മാത്രം ഞാൻ പറയുന്നുള്ളൂ, എനിക്ക് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുള്ളത് നമ്മൾ അതർ വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഇനി ഉടനെ തന്നെ വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കിടിലൻ വീഡിയോസ് വരാൻ പോകുന്നുണ്ട്. മിസ് ചെയ്യാതെ കാണുക. അതോടൊപ്പം തന്നെ പുതിയ കാർസിൻ്റെ റിവ്യൂസ് വരുന്നുണ്ട്, ബൈക്കിൻ്റെ റിവ്യൂസ് വരുന്നുണ്ട്, ട്രാവൽ എപ്പിസോഡ്സ് വരുന്നുണ്ട്. ഇതെല്ലാം എപ്പോഴും ഞാൻ പറയുന്ന കാര്യങ്ങളാണ്. വളരെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നതിൽ എക്സ്ട്രീംലി സോറി. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം വീഡിയോസൊക്കെ കാണാൻ. അതൊരു റിക്വസ്റ്റാണ്. ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടല്ലോ, ഒന്ന് വളർന്നു വരണ്ടേ. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഇനിയും കൂടെ ഉണ്ടാവും എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി തന്നെ അടുത്ത എപ്പിസോഡിൽ, ഒരു അടിപൊളി എപ്പിസോഡിൽ വീണ്ടും കാണുമ്പോഴേക്കും എല്ലാവർക്കും ഫാബ്സോൺ വീൽസിൻ്റെ വക ഗുഡ് ബൈ.